പണ്ടൊരു കാട്ടിൽ ഒരു മൂങ്ങ താമസിച്ചിരുന്നു. കാട്ടിലെ ഒരു മരത്തിലെ വലിയൊരു മരപ്പൊത്തിലാണ് അവൻ താമസിച്ചിരുന്നത്. രാത്രിയായാൽ ചെറുജീവികളെ പിടിച്ച് തിന്നുന്നതായിരുന്നു അവൻ്റെ പണി. പകലാണെങ്കിലോ മരപ്പൊത്തിലോ മരക്കൊമ്പിലോ ഇരുന്ന് ചെറുതായൊന്ന് മയങ്ങുകയും ചെയ്യും. വർഷങ്ങൾ അങ്ങനെ കടന്നുപോയി. മൂങ്ങയ്ക്ക് വയസ്സായി. പണ്ടത്തെ മാതിരി അവനിപ്പോൾ ഇര പിടിക്കാനൊന്നും പോകാറില്ല. മൂങ്ങയ്ക്ക് ചെറിയ ഒച്ച കേൾക്കുന്നത് പോലും വലിയ ദേഷ്യമായിരുന്നു. ഒരു ദിവസം മൂങ്ങ മരപ്പൊത്തിലിരുന്ന് ഉറങ്ങുകയായിരുന്നു. പെട്ടെന്ന് എവിടെ നിന്നോ ഒരു പുൽച്ചാടി വന്ന് വലിയ രീതിയിൽ ഒച്ചയുണ്ടാക്കാൻ തുടങ്ങി. അത് കേട്ട മൂങ്ങയ്ക്ക് ആകെ ദേഷ്യം പിടിച്ചു. നീ എന്താണ് ഇവിടെ ചെയ്യുന്നത്? ഈ സ്ഥലത്ത് നിന്നൊന്ന് പോയി തരാമോ? നിനക്കറിയാമോ, പകൽ ഞാൻ വിശ്രമിക്കുന്ന സമയമാണ്. മൂങ്ങ ഉച്ചത്തിൽ അലറി. ഈ ഭൂമി മുഴുവനും നിനക്ക് മാത്രം സ്വന്തമായിട്ടുള്ളതല്ല. ഈ ഭൂമിയിൽ എല്ലാവരും തുല്യമാണ്. അത്രയും പറഞ്ഞിട്ട് പുൽച്ചാടി പിന്നെയും ഉറക്കെ പാട്ട് പാടാൻ തുടങ്ങി. ഈ പുൽച്ചാടിയോട് എന്തു പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് മൂങ്ങയ്ക്ക് മനസ്സിലായി. മൂങ്ങ പുൽച്ചാടിയോട് സ്നേഹത്തോടെ പറഞ്ഞു, അല്ലയോ ചങ്ങാതി, താങ്കൾ പറഞ്ഞത് ശരിയാണ്. നീ പാടിക്കോളൂ. നിന്റെ പാട്ട് കേട്ട് എനിക്ക് വിശ്രമിക്കാമല്ലോ. ഞാൻ എന്തായാലും ഉച്ചഭക്ഷണം ഒരുക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് പാട്ടുപാടാം. മൂങ്ങ പുൽച്ചാടിയെ തൻ്റെ കൂട്ടിലേക്ക് ക്ഷണിച്ചു. നിനക്ക് എൻ്റെ കൂടെ കൂടുന്നതിൽ എന്തെങ്കിലും വിരോധമുണ്ടോ? വരൂ, എൻ്റെ വീട്ടിലേക്ക് വരൂ. പാവം പുൽച്ചാടി മൂങ്ങയുടെ മധുര വാക്കുകളിൽ മയങ്ങിപ്പോയി. പുൽച്ചാടി അടുത്തെത്തിയതും മൂങ്ങ ഒരൊറ്റ ചാട്ടം. ഒറ്റക്കൊത്തിന് പുൽച്ചാടിയെ അപ്പാടെ അവൻ വിഴുങ്ങിക്കളഞ്ഞു. ദുഷ്ടന്മാരുടെ മധുരവാക്കുകളിൽ ഒരിക്കലും വീഴരുത്.